നമസ്കാരം, ഞാൻ ബിജു. എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീട് പണിയുന്ന മിക്കവാറും ആളുകളുടെ വളരെ വലിയൊരു ടെൻഷനാണ് വാട്ടർ ലീക്കേജ് എന്നൊരു വിഷയത്തെക്കുറിച്ച്. ഒരുപാട് ആളുകൾ ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏതൊക്കെ രീതിയിലാണ് വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യണം, സർഫസ് പ്രിപ്പറേഷൻ ഏതൊക്കെ രീതിയിൽ ചെയ്യണം, ഏതൊക്കെ ക്വാളിറ്റിയിലുള്ള വാട്ടർ പ്രൂഫിങ്ങുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ പ്രൊഫഷണൽ ക്വാളിറ്റി എന്തൊക്കെയാണ്, ഇങ്ങനെ പല രീതിയിലുള്ള ഡൗട്ടുകൾ നമുക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നത് ഇവരുടെ ടെൻഷനാണ്, ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പല ആളുകളോടും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് 5 പേരോട് ഡിസ്കസ് ചെയ്താൽ 5 അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആകുകയാണ് ചെയ്യുന്നത്, ഏത് രീതിയിൽ വാട്ടർ പ്രൂഫ് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ടെൻഷനുകൾ എങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു വീട് പണിയുന്ന വ്യക്തി അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യമായിരിക്കും ആ വീട് പണിയുന്നത്. അവരുടെ വളരെ ആഗ്രഹിച്ച് വളരെ പൈസ ചിലവാക്കി ചില ആളുകൾ കോടികൾ മുടക്കിയാണ് ആ ഒരു വീട് പണിയുന്നത്. അപ്പോൾ അവർക്ക് ഈ ഒരു വീട് പണിത് വളരെ വേഗത്തിൽ ഈ വീട് നനവ് വന്ന് ഡാമേജായി പോകുന്ന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ പല വീടുകളും ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും സ്ഥലങ്ങൾ 1-2 വർഷത്തിനുള്ളിൽ വളരെയധികം ഡാമേജായി കിടക്കുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ വീട് പണിതിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു റിനോവേഷൻ ചെയ്യേണ്ട അവസ്ഥകളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ സ്ഥിരമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു ടെൻഷൻ ഈ വീട് പണിയുന്ന വ്യക്തികൾക്ക് സംഭവിക്കുന്നത്. ഈ ഒരു ടെൻഷൻ മാറ്റാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഈ ഒരു ടെൻഷൻ ഒരു വാട്ടർ പ്രൂഫിംഗ് കൺസൾട്ടൻറ്റിൻ്റെ കരങ്ങളിലോട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ സമയത്തും, അതായത് ഫൗണ്ടേഷൻ്റെ സ്റ്റേജ് മുതൽ ഏതൊക്കെ ഭാഗങ്ങളിൽ ഏതൊക്കെ സമയത്ത് വാട്ടർ പ്രൂഫ് ചെയ്യണം, അങ്ങനെ വ്യത്യസ്ത ക്വാളിറ്റികൾ, ഏതൊക്കെ ക്വാളിറ്റികൾ അവൈലബിൾ ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഒരു എക്സാമ്പിൾ, ഫൗണ്ടേഷനിൽ തന്നെ വ്യത്യസ്ത ക്വാളിറ്റിയിലുള്ള വാട്ടർ പ്രൂഫിങ്ങുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഓരോ സ്റ്റേജ് വരുമ്പോഴും ഏതൊക്കെ രീതിയിൽ ചെയ്യണം, അതിന് സർഫസ് പ്രിപ്പറേഷൻ നമ്മൾ മുൻകൂട്ടി ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെ സമയത്ത് ചെയ്യണമെന്നുള്ള ഡയറക്ഷൻ ആ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ പല ബിൽഡിങ്ങുകളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട് പക്ഷേ അതൊരു പേരിന് മാത്രമായി പോകും. അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ബാത്റൂം ടൈൽ ഒട്ടിക്കാൻ വരുമ്പോഴായിരിക്കും വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ രാവിലെ ടൈൽ ഒട്ടിക്കാൻ വന്നാൽ അവരെന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ട് ആ വാട്ടർ പ്രൂഫിങ് ഒന്ന് അടിച്ചു കൊടുക്കും, എന്നിട്ട് അവർ ടൈലിട്ടങ്ങ് പോകും. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പേരിന് മാത്രമായി പോകും വാട്ടർ പ്രൂഫിങ്. അതൊരു പ്രൊഫഷണൽ ക്വാളിറ്റിയിലോട്ട് വരത്തില്ല, അതിൻ്റെ സർഫസ് പ്രിപ്പറേഷൻ കറക്റ്റ് ആകത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരും അതിനകത്ത്. അപ്പം അതുകൊണ്ട് നമ്മളുടെ ടെൻഷൻ ഈ ഒരു വീടിൽ ലീക്ക് വരാതിരിക്കണമെന്ന് ആ ഓണറിൻ്റെ ടെൻഷൻ ഒരിക്കലും മറ്റു പണിക്കാർക്ക് ഒരിക്കലും ഉണ്ടാകില്ല. അതിൻ്റെ ഡിസൈൻ ചെയ്യുന്ന ആളുകൾക്ക് ടെൻഷൻ കാണത്തില്ല, അതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആളുകൾക്ക് ഇത്രയും ടെൻഷൻ കാണത്തില്ല. അതേപോലെ തന്നെ അതിൻ്റെ പ്ലംബിങ്, ഇലക്ട്രിക്കൽ, പെയിൻറ്റിങ്, വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ആളുകൾക്ക് പോലും ആ ഓണറിൻ്റെ ടെൻഷൻ, അത്രയും ടെൻഷൻ ഉണ്ടാകില്ല. അതിൻ്റെ കാര്യമില്ല, ഇവർ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നു. ഇപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ആളുകൾ ആ ഒരു സൈറ്റിൽ ഒരു പർട്ടിക്കുലർ ഭാഗം മാത്രം വാട്ടർ പ്രൂഫ് ചെയ്യാൻ വരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്ത് വാറണ്ടി കൊടുത്തിട്ട് അവർ പോകുന്നു. ഈ ബിൽഡിങ്ങിൽ വേറെ ഏതൊക്കെ ഭാഗത്തുനിന്ന് ലീക്ക് വന്നാലും അവർ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പക്ഷേ ഓണറിൻ്റെ ഈ ഒരു ടെൻഷൻ, ഈ ബിൽഡിങ്ങിൽ ഏതൊക്കെ ഭാഗത്ത് ലീക്ക് വരുമെന്നുള്ള ടെൻഷനാണ് അവർക്ക്. അപ്പോൾ അതിന് ഒരു കൺസൾട്ടൻ്റ് ഉണ്ടെങ്കിൽ അവർ ആ ഒരു ഡിസൈൻ നോക്കിയിട്ട് ആ ബിൽഡിങ്ങിൽ ഏതൊക്കെ ഭാഗത്തും നനവുള്ളിലോട്ട് കയറാൻ സാധ്യതയുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ ആ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ സർഫസ് പ്രിപ്പറേഷൻ കൊടുക്കേണ്ട കാര്യങ്ങൾ ഡയറക്ഷൻ കൊടുക്കും. ആ സർഫസ് പ്രിപ്പറേഷൻ കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു 50% വാട്ടർ ലീക്കേജിൻ്റെ പ്രശ്നം നമുക്ക് പരിഹാരമാകും. അപ്പോൾ അതേപോലെ തന്നെ ക്വാളിറ്റിയുള്ള വാട്ടർ പ്രൂഫിങ്ങിൽ ഓരോ സ്ഥലത്തും വ്യത്യസ്ത രീതികളിലുള്ള വാട്ടർ പ്രൂഫിംഗ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതികൾ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഒരു കൺസൾട്ടൻറ്റിന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പുതിയ ബിൽഡിങ്ങുകൾ പ്രിവെൻഷൻ കൊടുക്കുന്നത് ഏത് കമ്പനിയാണ് ഏൽപ്പിക്കുന്നത് എന്നുള്ള കാര്യം. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് പ്രശ്നങ്ങൾ പരിഹരിച്ച് അതിൻ്റെ സോഴ്സ് എന്താണെന്ന് അറിയുന്നൊരു കമ്പനിയെ കൊണ്ട് മാത്രമേ നമ്മൾ ഈ പ്രിവെൻഷൻ കൊടുപ്പിക്കാൻ പാടുള്ളൂ. എല്ലാവരും ചിന്തിച്ചിരിക്കുന്നത് പുതിയ ബിൽഡിങ്ങിൽ വാട്ടർ പ്രൂഫ് ചെയ്യാൻ വളരെ സിമ്പിളാണെന്നാണ്. ഒരിക്കലുമല്ല. വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് അറിയാവുന്ന ആളായിരിക്കണം, അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാവുന്ന ആളായിരിക്കണം ഇത് ചെയ്യുന്നത്. എന്നാൽ മാത്രം
മാത്രമേ ആ സോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു പ്രിവെൻഷൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. എബനേസർ വാട്ടർ പ്രൂഫിംഗ് അതിന് ഏറ്റവും അനുയോജ്യമായൊരു കമ്പനിയാണ്. കേരളത്തിലെ വാട്ടർ ലീക്ക് ഡിറ്റക്ഷൻ സർവീസ് ചെയ്യുന്ന ഒരേ ഒരു സ്ഥാപനമാണ് എബനേസർ വാട്ടർ പ്രൂഫിംഗ്. പലർക്കും സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റാതെ ലീക്കിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത ഒരുപാട് സൈറ്റുകൾ കൃത്യമായിട്ടും ആധുനികമായ സ്കാനറുകൾ ഉപയോഗിച്ച് കൃത്യമായിട്ട് അതിൻ്റെ സോഴ്സ് കണ്ടുപിടിച്ച് അത് പരിഹരിച്ചു കൊടുത്തിട്ടുള്ളൊരു കമ്പനിയാണ് എബനേസർ വാട്ടർ പ്രൂഫിംഗ്. അതുകൊണ്ട് 100% ഓരോ പ്രശ്നങ്ങളുടെയും സോഴ്സ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്നൊരു കമ്പനിയാണ് എബനേസർ വാട്ടർ പ്രൂഫിംഗ്. അപ്പോൾ ഇങ്ങനെ സോഴ്സ് അറിയാവുന്ന, പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഒരു കമ്പനിയെ മാത്രമേ നിങ്ങൾ പുതിയ ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ അതിൽ വാട്ടർ പ്രൂഫിംഗ് പ്രിവെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഏൽപ്പിക്കാൻ പാടുള്ളൂ. പുതിയ വീടുകൾ പണിയുമ്പോൾ വാട്ടർ പ്രൂഫിംഗ് എന്നൊരു ടെൻഷൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെങ്കിൽ എബനേസർ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ദിസ് ഇസ് ബിജു, എബനേസർ വാട്ടർ പ്രൂഫിംഗ്.